കൊട്ടാരക്കര ന്യൂസിലേക്ക് സ്വാഗതം. ആയിരു ടൗണിൽ നിന്നുള്ള തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകരിലേക്ക് തത്സമയം എത്തിക്കുന്നത്. ആയിരു ടൗണിൽ പ്രവർത്തിക്കുന്ന ഒന്നാം നില ഒന്നാം നിലയിലുള്ള കടയ്ക്ക് ഇപ്പോൾ തീ പിടിച്ചിരിക്കുകയാണ്. ഏകദേശം അരമണിക്കൂർ മുമ്പാണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായിരിക്കുന്നത്. കൊട്ടാരക്കരയിൽ നിന്നുള്ള ഫയർഫോഴ്സൊക്കെ തന്നെ സംഭവ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഫയർഫോഴ്സ് അംഗം തീ അണയ്ക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം നടക്കുകയാണ്. നിരവധി ആളുകൾ ഇതറിഞ്ഞ് ഇപ്പോൾ ആയിരം ടൗണിൽ ഇപ്പോൾ തടിച്ചുകൂടിയ സാഹചര്യമാണുള്ളത്. വലിയ രീതിയിലുള്ള ഗതാഗത കുരുക്കൊക്കെ തന്നെ ഇപ്പോൾ അനുഭവപ്പെടുന്നുണ്ട്. ഏകദേശം അരമണിക്കൂർ മുമ്പാണ് ഇത്തരത്തിലൊരു തീപിടുത്തം ഉണ്ടായത്. കട രാവിലെ തുറന്നിട്ടില്ലായിരുന്നു എന്നുള്ളതാണ് നമുക്കിപ്പോൾ പ്രാഥമികമായി മനസ്സിലാക്കുന്ന വിവരങ്ങൾ. തീ പൂർണ്ണമായി ഇപ്പോൾ അടച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ അവിടെ നിന്ന് ഉദ്യോഗസ്ഥർ പാസ് ചെയ്യുന്ന മെസ്സേജ്. ഇപ്പോൾ ലഭിക്കുന്ന വിവരങ്ങളനുസരിച്ച് ആയിരു ടൗണിൽ പ്രവർത്തിക്കുന്ന ബേക്കറി കടയിലാണ് തീപിടുത്തം ഉണ്ടായത്. രാവിലെ എണ്ണപ്പലഹാരങ്ങൾ ഉണ്ടാക്കുന്നതിന് വേണ്ടി ഗ്യാസ് സിലിണ്ടർ ഓണാക്കുന്ന സമയത്താണ് എണ്ണച്ചട്ടിയുമായി ബന്ധപ്പെട്ട് തീപിടുത്തം ഉണ്ടായത്. അത് ആളിപ്പടർന്ന് കട മറ്റു ഭാഗങ്ങളിലേക്കും ബാധിക്കുകയായിരുന്നു. ഗ്യാസ് ലീക്കായതാ. ഗ്യാസ് ലീക്കായപ്പം തീ പടർന്ന് കത്തി. അന്നേരം ഇവര് ഓഫാക്കിയപ്പം ഓഫാവുന്നില്ല. മൂന്ന് പേരുണ്ടായിരുന്നു, ഇറങ്ങി ഓടിക്കളഞ്ഞു. അങ്ങനെ സംഭവിച്ചതാ അല്ല വേറെ ഒന്നും ഇല്ലല്ല. ആർക്കും ഒരു കുഴപ്പമില്ല, ആർക്കും ഒരു ഒരുപാട് നഷ്ടോ. ഇത് വേണ്ട, 10-25 വർഷം കൊണ്ട് അവൻ ഇപ്പം നശിച്ചിരിക്കുന്ന ഇതാ മൊത്തം പോയി. ഇപ്പം കഷ്ടമായി.
ഓഫാകാൻ നോക്കിയിട്ട് കൂടി വരുന്നത് നമ്മുടെ പറ്റിയ